ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ വന്നിട്ടുള്ള അടിപൊളി ടേസ്റ്റി ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ അതിനായിട്ട് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ ക്യാരറ്റാണ്. ക്യാരറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 2 വിസിലൊക്കെ അടിച്ചതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. നമുക്ക് വേവിച്ച ക്യാരറ്റ് നന്നായിട്ട് അടിച്ചെടുക്കുക. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ പാലൊഴിച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മളിതിൽ 3 പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. അതിൻ്റെ അളവിനനുസരിച്ച് അടിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ക്യാരറ്റും അരച്ചെടുക്കുക. അപ്പോൾ എല്ലാതും നല്ല പാല് കൂട്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ്ങിലോട്ടുള്ള ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കുക. ഞങ്ങളിവിടെ 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ച ക്യാരറ്റിൻ്റെ മിക്സ് എടുക്കാം. നമുക്ക് അതിലോട്ട് ബാക്കിയുള്ള പാല് മുഴുവൻ ഒഴിച്ചു കൊടുക്കുക. പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നല്ല മിക്സായി വന്നതിന് ശേഷം നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഏകദേശം ഒന്ന് മിക്സായി വന്നിട്ട് നമുക്ക് അതിലോട്ട് പാകത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ അതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ടിന്ന് മുഴുവനും മിൽക്ക് മെയ്ഡ് നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ എത്രയുള്ള നമ്മളെ പുഡിങ് നമുക്കത് സെറ്റാക്കാൻ വെക്കാം. അപ്പോൾ അതിനായിട്ട് പുഡിങ് ട്രേ എടുത്തിട്ട് അതിൽ നമ്മൾ നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കുക നന്നായിട്ട്. അപ്പോൾ നമ്മളിതിൽ നെയ്യ് പുരട്ടി കൊടുക്കുന്നത് നമ്മളെ പുഡിങ് വേഗം അതിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നെയ്യൊക്കെ പുരട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മളെ പുഡിങ്ങിൻ്റെ മിക്സ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം മിക്സൊക്കെ ട്രേയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു 1 hour 2 hour ഒക്കെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റായി കിട്ടും. അപ്പോൾ നമ്മുടെ പുഡിങ് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത്
ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക. ഞങ്ങളിവിടെ സിമ്പിളായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യണത്, സ്പ്രിങ്കിൾസ് വെച്ചിട്ട്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മേലെ കൂടെ ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടാണെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങൾ പുഡിങ്ങിൻ്റെ റെസിപ്പി. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്. നമ്മളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഞങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഞങ്ങളെ ഫീഡ്ബാക്ക് ഞങ്ങളെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമ്മൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അതുപോലെ നമ്മൾ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അതിനൊക്കെ ഇത് വേഗം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.